ചെറുശ്ശേരിയുടെ കൃഷ്ണഗാഥ സ്വർഗാരോഹണം. കൃഷ്ണ ഹരി ജയ, കൃഷ്ണ ഹരി ജയ, കൃഷ്ണ ഹരി ജയ, കൃഷ്ണ ഹരി. ഭൂഭാരം തീർത്തു തൻ മന്ദിരം തന്നീലെ ശോഭവാനായി നിന്ന കാർവർണ്ണൻ താൻ. പിന്നെയും ഓരോരോ കാര്യങ്ങൾ ഓർക്കുമ്പോൾ തന്നീലെ നന്നീനാനൊരു നാൾ. മന്നുടെ ഭാരം ഞാനെല്ലാമേ പോക്കിനേനെന്നല്ലോ ചിന്തിച്ചു നിൽക്കുന്നിപ്പോൾ. ഏതുമേ പോയതെല്ലെന്നതേ തോന്നുന്നു. യാദവന്മാരുടെ തിന്മ കണ്ടാൽ ഇന്നിവർ തന്നെയടക്കി നിന്നിടുവാൻ മണ്ണിലും വിണ്ണിലും ആരുമില്ലേ. പാലിച്ചു പോരുന്നോരെന്നെയങ്ങോർക്കുമ്പോൾ കാലനും കൂടി നടുങ്ങുമത്രേ. അന്യന്മാരായുള്ള മന്നവന്മാർ വന്നു ഖിന്നന്മാരാക്കുന്നു പിന്നെയല്ലോ. രക്ഷിച്ചു നന്നായി പോരുന്ന ഞാൻ തന്നെ ഭക്ഷിച്ചുവെന്നതും വന്നുകൂടാ. തങ്ങളിൽ വമ്പുറ്റു വൈരവും പൊങ്ങിച്ചു തങ്ങളിൽ തല്ലിപ്പൂവെന്നേയാവൂ എന്നതിനുള്ളൊരു ഹേതുവെന്നെന്തുപോൽ എന്നവൻ ചിന്തിച്ചു നിന്ന നേരം. നാരദൻ മുൻപായ മാമുനിമാരെല്ലാം ദ്വാരക തന്നിലെഴുന്നള്ളിനാർ. ക്രീഡിച്ചു നിന്നുള്ള ബാലകന്മാരെല്ലാം ഓടിച്ചെന്നങ്ങവർ ചാരത്തപ്പോൾ. നാരിമാർ വേഷത്തിൽ പാരാതെ പൂകിച്ചു വീരനായുള്ളൊരു സാമ്പൻ തന്നെ. തോൽപ്പിക്ക വേണമീ മാമുനിമാരെ എന്നാത്മത്തിൽ ചിന്തിച്ചു നിന്നു ചൊന്നാർ. അർഭകൻ തന്നെയും കാമിച്ചു നിന്നൊരു ഗർഭിണി താനിവളുണ്ടോ കണ്ടു. എന്തിവളിന്നു പേറുന്നതെന്നിങ്ങനെ ചിന്തിച്ചു ചൊല്ലണം നിങ്ങളിപ്പോൾ. ഇങ്ങനെ കേട്ടുള്ള മാമുനിമാരപ്പോൾ പൊങ്ങിന കോപവും പൂണ്ടു ചൊന്നാർ. ധീരയായി മേവുമീ നാരി പേറുന്നതു ഘോരമായുള്ളൊരു വൻമുസലം. സംശയമില്ലതു മൂലമായി നിങ്ങൾ തൻ വംശവും കൂടി മൂടിഞ്ഞുകൂടും. ചില്ലില പൂണ്ടുള്ള ധന്യന്മാരിങ്ങനെ ചൊല്ലി നിന്നിങ്ങു നടന്ന നേരം. കൈതവമേയെന്ന പൈതങ്ങൾ ചിന്തിച്ചു കൈകളും തല്ലി ചിരിച്ചു ചൊന്നാർ. നന്മോനിമാരുടെ നൽവരം മൂലമായി നന്മകനുണ്ടായി സാമ്പനിപ്പോൾ. മംഗലം വേരറ്റ ബാലന്മാരിങ്ങനെ തങ്ങളിൽ ഭാഷിച്ചു നിന്ന നേരം. നോകുന്നതെന്നങ്ങു ചൊല്ലി നിന്നിടിനാൻ ആകുലനായിട്ടു സാം
വീണപ്പോൾ എന്തിൻ കാരണമെന്നങ്ങു ചിന്തിച്ചു മന്ദരായെല്ലാരും നിൽക്കുന്നപ്പോൾ നിന്നോരോ സാമ്പന്റെ നാഭിയും പൊട്ടിച്ചു വന്നതു കാണായി വന്നുസലം എന്നതു കണ്ടുള്ള ബാലകന്മാരെല്ലാം ഏറിന പേടിയും പൂണ്ടു ചൊന്നാർ നന്മോനിമാരുടെ ചൊല്ലെല്ലാം ഇങ്ങനെ ഉണ്മയായി ചെഞ്ചെമ്മേ വന്നുതല്ലോ എന്തു നമുക്കിപ്പോൾ ഇങ്ങനെ തോന്നുവാൻ അന്ത്യമാം കാലമീതെന്നു വന്നു പാരിലെ ലോകരിൽ പാപികൾ എന്നൊഴിച്ചാരുമേ ചൊല്ലായി നമ്മെ ഇപ്പോൾ ഇങ്ങനെ ചൊന്നതു തന്നെയും കൈക്കൊണ്ടു മന്ദിരം തന്നിലും ചെന്നു ചൊന്നാർ മാമോനിമാരുടെ ശാപത്തെ കാൺമാനിമ്മാ പാപിമാരായ ഞങ്ങൾ മൂലം യാദവന്മാരതു കണ്ടൊരു നേരത്തു ഖേദവും പൂണ്ടു നാടുങ്ങും നേരം മൂക്കിന്മേൽ കൈവച്ചു നോക്കി നിന്നിടിനാൻ മൂർഖ്വരെ പോലെയാക്കാർ വർണ്ണൻ താൻ ഉഗ്രമായുള്ളൊരു ശാപത്തെ കൺകയാൽ വ്യഗ്രനായി നിന്നുള്ളൊരുഗ്രസേനൻ കമ്മാരെ കൊണ്ടു പൊടിപ്പിച്ചു നിന്നുടൻ തിന്മയിൽ നിന്നുള്ളോരമുസലം ആഴിനീർ തന്നിലങ്ങാക്കിയ വണ്ണമേ ശേഷിച്ചു നിന്നോരു ഖണ്ഡത്തെയും നീർമേലെ മേന്മേലെ വീണുള്ള ചൂർണങ്ങൾ ഊർമികൾ കൊണ്ടു വീതയ്ക്കയാലേ തീരത്തു നീളെ മുളച്ചതു കാണായി തേരകമെന്നോരു പേരുമായി ഖണ്ഡത്തെ വീണതു കണ്ടോരു നേരത്തു മണ്ടിച്ചെന്നങ്ങോരു മീനനപ്പോൾ വായ്കൊണ്ടു ചാലെ വീഴുങ്ങീന നേരത്തങ്ങൂക്കനായുള്ളൊരു ദാശനപ്പോൾ ഓട്ടമാണ്ടിടും മീനനെ തന്നെയും കൂട്ടമേ കൂടി പീഡിച്ചു പിന്നെ കാട്ടാളനായിട്ടു കാഴ്ചയായി നൽകിനാൻ കാട്ടൂടെ പോകുമ്പോൾ അങ്ങതീനെ ഭക്ഷണം കൊണ്ടവൻ അക്ഷണം ചെന്നു തൻ പക്കണം തന്നീലും പൊക്കു പിന്നെ ഹേതിയെടുത്തതിലുള്ളൊരു ലോഹത്തെ കീറിയെടുത്തതു കൊണ്ടു തന്നെ യോഗ്യമായുള്ളൊരു മാർഗണം നിർമ്മിച്ചാൻ മാർഗമായാക്കുവാൻ തന്നെ വിണ്ണിൽ പണ്ടു വന്നിടുന്നോരിണ്ടലെ പൊക്കുന്ന കൊണ്ടൽ നേർവർണ്ണൻ താനന്നു നേരെ ശാപത്തെ കൊണ്ടുള്ളോരാപത്തെ ചിന്തിച്ചു വേപിച്ചു മേവുന്ന ലോകരുമായി എന്തിനീ ചെയ്വതെന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടന്ധരെ പോലെ അങ്ങായിക്കൊണ്ടാൻ ശേഷിച്ചു നിന്നോരു ഭാരവും ചെഞ്ചെമ്മെ ശോഷിച്ചു കൂടിയതായെന്നു നന്ദി പാരം തെളിഞ്ഞുള്ളോരുള്ളവുമായവൻ ദ്വാരക തന്നിൽ വീളങ്ങും നേരം അംഭോജ സംഭവൻ ജംഭാരി മുമ്പായുള്ള അമ്പരുമായി വന്നമ്പരത്തിൽ
അംഭോജ സംഭവൻ ജംഭാരി മുമ്പായുള്ളുംബരുമായി വന്നമ്പരത്തിൽ സംഭാവിച്ചമ്പോടു വമ്പോലു വാക്കുകൊണ്ടംഭോജ നേത്രനെ വാഴ്ത്തി നിന്നാർ. വേദങ്ങളായുള്ള പാദപം തന്നൂടെ മീതെ നിറന്നോരു ചെന്തളിരായി അമ്പിന നിൻ പാദം മെമ്പോടു സന്തതം കുമ്പിട്ടു കൂപ്പും നേൻ തമ്പുരാനെ. കേവലനായൊരു നിന്നൂടെ വൈഭവം ആവതല്ലിതുമേ വാഴ്ത്തുവാനോ. ഏറ്റം തെളിഞ്ഞെന്നെ പാലിച്ചു കൊള്ളേണം പോറ്റി എന്നെ ഞാനും ചൊല്ലവല്ലോ. എല്ലിൽ നിറഞ്ഞുള്ളോരെണ്ണയെ പോലെ പോയുള്ളിൽ നിറഞ്ഞു ജഗത്തിലെങ്ങും. സന്തതം നിന്നോരു നിന്നെയും കാണാതെ അന്ധരായി പോകാതോരാരി പാരിൽ. തോയങ്ങൾ തോറും വിളങ്ങി നിന്നിടുന്ന തോയജവല്ലഭനെന്ന പോലെ ജാതങ്ങളായുള്ള ഭൂതങ്ങളുള്ളത്തിൽ ചേതനയായോനെ കൈത്തൊഴുന്നേൻ. ആദ്യങ്ങളായുള്ള വാക്യങ്ങൾ കൊണ്ടെങ്ങും വേദ്യനായുള്ളതു നീ താനല്ലോ. പാരെല്ലാം ഉണ്ടാവാൻ കാരണം നീയല്ലോ, പാലിച്ചു നിന്നതും നീയല്ലോ താൻ. കേടുവരുന്നതിൻ കാരണമായതും കേവലനായുള്ള നീ താനത്രേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ